friends, welcome to Richo's Garden. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഫലൂഡ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു വേണ്ടി നമ്മൾ ഫസ്റ്റ് ആയിട്ട് എടുക്കുന്നത് ക്രസ്റ്റ് ആൻഡ് ക്രമ്മിൻ്റെ ഫലൂഡ മിക്സ് ആണ്. ഫസ്റ്റ് നമ്മൾ എടുത്തേക്കുന്നത് ഇത് 100 ഗ്രാമിൻ്റെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 ലിറ്റർ മിൽക്ക് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ 1/4 കപ്പ് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായി ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഞാൻ പാല് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോൾ ഇപ്പോൾ പാല് നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് 4 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യാം. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഫലൂദ മിക്സ് ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ആയിട്ട് ചേർത്ത് കൊടുക്കണം. അടിയിൽ പിടിക്കാൻ നല്ലോണം ഇളക്കി കൊടുക്കണം. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഈ ചൂട് കൊടുക്കണ തന്നെ ഒന്ന് കുക്ക് ചെയ്ത് സോറി കേട്ടോ. ഇത് നമുക്ക് നല്ലോണം 10 മിനിറ്റ് ഇതേ കണക്ക് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇനി നമുക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാം. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നമ്മളിപ്പോൾ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്യാം. നമുക്ക് കസ്കസ് ഇട്ട് കൊടുക്കാം. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ആപ്പിൾ ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് വാട്ടർമെലൺ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പിന്നീട് കുറച്ച് അനാറ്, കുറച്ച് ബനാന, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് ഉണക്കമുന്തിരി, ആവശ്യമുള്ളത് ഇട്ടാൽ മതി. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഫലൂദ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ മെറിബോയുടെ വാനില ഐസ്ക്രീം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ ഫലൂദ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എൻ്റെ ഈ ചാനൽ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അടിക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ. താങ്ക് യു ഓൾ.